Hi guys, welcome back to my channel SAS Vlog. നമ്മളിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കണ്ടന്റുമായിട്ടാണ്. നമ്മുടെ യൂട്യൂബിലെ വീഡിയോകൾ അല്ലെങ്കിൽ ഓഡിയോ നമുക്ക് നമ്മുടെ ഫോണിലെ ഗാലറിയിലേക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അധികം പറഞ്ഞ് താമസിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്യുക. ജസ്റ്റ് അതിന്മേൽ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. അതിനുശേഷം നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ക്രോം എടുത്ത് MP3 സ്കൾ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയായിരിക്കും വരുന്നത്. അതിൽ MP3 സ്കൾ എന്നെഴുതിയതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. അവിടെ സെർച്ച് ചെയ്യുന്ന ഭാഗത്ത് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ പേസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് അവിടെ വരും. എന്നിട്ട് നിങ്ങൾ സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. കുറച്ച് നേരത്തിന് ശേഷം നിങ്ങളുടെ യൂട്യൂബ് വീഡിയോയുടെ നെയിം അവിടെ കാണിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് 3 ഓപ്ഷൻ കാണാം. ഡൗൺലോഡ് MP3, ഡൗൺലോഡ് MP4, സേവ് ടു ഡ്രോപ്പ് ബോക്സ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോയുടെ ഓഡിയോ ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് MP3 എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അഥവാ നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് അലോ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫയൽ ഡൗൺലോഡ് ആവുന്നതാണ്. ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഇതിൽ നമുക്ക് വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല, ഓഡിയോ മാത്രമേ പറ്റുള്ളൂ. അതിനുശേഷം ഫയൽ മാനേജറിൽ MP3 എന്ന ഫയലിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സോങ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.